ഹലോ മച്ചാന്മാരെ, എല്ലാവരും സുജീസ് വ്ലോഗ്സ് എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു പുതിയൊരു കടയിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, ഇന്നലെ തൊട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്നും ജസ്റ്റ് ഒന്ന് വീഡിയോ ഇടുന്നേ ഉള്ളൂ. അപ്പം ഇവിടെ ഇങ്ങനെ ഈ പഴക്കട, അതേമാതിരി അതിനനുസരിച്ചുള്ള ഫ്രൂട്ട്സ്, ജ്യൂസ്, ഓക്കെ, ഇതാണ് ഞാൻ മേസിൽ സെറ്റ് ചെയ്യാൻ നോക്കിയിരിക്കുന്നത്. അപ്പം ഇതെൻ്റെ ഒരു ചേട്ടൻ്റെ കടയാണ്, നമ്മുടെ വേദനൂർ പാരമ്പര്യ വൈദ്യശാലയാണ്. ഇതെവിടെ സ്ഥലം വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പറഞ്ഞ ഈ ഒരു പോർഷൻ വന്നിട്ട് നെയ്യാറ്റിക്കര തൊഴുക്കൽ റോഡാണ് ഈ പോകുന്ന റോഡ്. റോഡ് കാണുമ്പോൾ അറിയാം, ഇത് ഫുള്ള് നെയ്യാറ്റിക്കര തൊഴുക്കൽ റോഡാണ്. അപ്പോൾ അതിന് സമീപമാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഷോപ്പിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നെയ്യാറ്റിക്കര അങ്ങോട്ട് സ്ഥലത്ത് വരികയാണെങ്കിൽ ജസ്റ്റ് ഇങ്ങോട്ട് വിളിച്ച് ഇങ്ങനെ വന്നാൽ നമുക്ക് കാണാനൊക്കെ ആർക്കെങ്കിലും കാണാൻ തോന്നുന്നെങ്കിൽ വരുന്നാൽ. അപ്പം ഇതിൻ്റെ സാലറി കിട്ടിയതിന് ശേഷം നമ്മുടെ ബേഴ്സിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ വളരെ കുറയ്ക്കുന്നതായിരിക്കും.